കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ ശ്രീഗുരുവൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറ്റുന്നില്ല മാതാജി, പ്രണാമം. പറ്റുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. ഒന്നും ചെയ്യണ്ട. ഹരേ കൃഷ്ണ. വന്നോ? ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടയീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദയനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभु आदि की जय. गुरु महाराज की जय. निताय गौर परमानंदे. हरि हरि बोल. हरे कृष्णा. अंतरराष्ट्रीय कृष्णा बौद्ध समिति मंगलुरु श्री श्री राधा गोविंद मंदिर
ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്ത്യാഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ശ്ലോകം ഹരേ കൃഷ്ണ. പ്രണാമം. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിര ഉവാച അഭിസ്മരതനോ യുഷ്മത് പക്ഷഛായാ സമേധിതാൻ വിപദ്ഗണാദ്യുഷാജ്ഞാതിർ മോചിതായത് സമാതൃക. ഹരേ കൃഷ്ണ. ഇവിടെ വിദുരര് കൊട്ടാരത്തിൽ വന്ന് യുധിഷ്ഠിര മഹാരാജാവ് വേണ്ട പോലെ അദ്ദേഹത്തെ ആദരിച്ചു. ഭക്ഷണമൊക്കെ കഴിഞ്ഞു. മഹാരാജാവ് യുധിഷ്ഠിരൻ വിവരങ്ങൾ ചോദിച്ചറിയണം. അഭിസ്മരതനോ യുഷ്മത് പക്ഷഛായ സമേധിതാൻ വിപദ്ഗണാദ്യുഷാജ്ഞർ മോചിതായത് സമാതൃക. യുധിഷ്ഠിര ഉവാച. യുധിഷ്ഠിരൻ പറഞ്ഞു, അഭിസ്മരത, അങ്ങ് സ്മരിക്കുന്നുവോ, അങ്ങക്ക് ഓർമ്മയുണ്ടോ? നഹ, ഞങ്ങളെ, യുഷ്മത്, അങ്ങയിൽ നിന്നും, പക്ഷ, ഒരു പക്ഷിയുടെ ചിറകിൻ കീഴിലെന്ന പോലെ ഞങ്ങളോട് പക്ഷഭേദമുള്ള ഛായ, സംരക്ഷണം, സമേധിതാൻ, അങ്ങയാൽ വളർത്തപ്പെട്ടതാണ് ഞങ്ങൾ, വിപദ്ഗണാത്, വിവിധ തരത്തിലുള്ള ആപത്തുകളിൽ നിന്ന്, അല്ലെങ്കിൽ വിപത്തുകളിൽ നിന്നും, വിഷം നൽകുന്നതിൽ നിന്ന്, അഗ്നി ആദേ, ഇരയാക്കുന്നതിൽ നിന്നും, മോചിതാഹ, രക്ഷപ്പെടുത്തി, യത്, എന്തൊക്കെ ചെയ്തു, സ, കൂടെ, മാതൃക, ഞങ്ങളുടെ മാതാവ്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു, നാനാവിധത്തിലുള്ള അത്യാഹിതങ്ങളിൽ നിന്നും ഞങ്ങളുടെ മാതാവിനോടൊപ്പം ഞങ്ങളെ അങ്ങ് എങ്ങനെയാണ് രക്ഷിച്ചതെന്ന് അങ്ങ് ഓർക്കുന്നുണ്ടോ? പക്ഷിയുടെ ചിറകുകൾ എന്ന പോലെ അങ്ങയുടെ പക്ഷപാദം ഞങ്ങളെ വിഷബാധയിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും രക്ഷിച്ചു. അതായത് അങ്ങയുടെ ചിറകിൽ, വിദുരരോട് പറയണ, വിദുരർ ഇളയച്ചനാണ് അല്ലെ, അങ്ങയുടെ ചിറകിൻ തണലിലാണ് ഞങ്ങൾ വളർന്നു വന്നത്. വിദുരരാണ് ആപത്തുകൾ മണത്തറിഞ്ഞ് പാണ്ഡവരെ കൗരവരിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നത്. ഇത്രയും കാലം എന്തുകൊണ്ട് ഞങ്ങളെ ഓർത്തില്ല എന്ന് ഒരു പരിഭവത്തിലാണ് യുധിഷ്ഠിരൻ ഇളയച്ചനോട് സംസാരിച്ചത്. ഭാവാർത്ഥം. പാണ്ഡുവിന്റെ ചെറുപ്പത്തിലുള്ള മരണം കാരണം അദ്ദേഹത്തിന്റെ പ്രായം തികയാത്ത പുത്രന്മാരും വിധവയും കുലത്തിലെ എല്ലാ മുതിർന്ന അംഗങ്ങളുടെയും, വിശേഷിച്ചും ഭീഷ്മദേവന്റെയും മഹാത്മാ വിദുരരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് പാത്രീഭൂതരായിരുന്നു. എല്ലാവർക്കും അവരോട് നല്ലൊരു സ്നേഹത്തിലായിരുന്നു. ആരൊക്കെ? ഭീഷ്മദേവൻ, മഹാത്മാ വിദുരൻ. വിദുരരെ മഹാത്മാവ് എന്നാണ് സംബോധന ചെയ്യുന്നത്. മഹാത്മാ വിദുരർ. പിന്നെ ഏറെക്കുറെ പാണ്ഡവരോട് പക്ഷപാതമുണ്ടായിരുന്നു. ഒരു പ്രത്യേക വാത്സല്യം, കൗരവരെക്കാൾ കൂടുതൽ വാത്സല്യം പാണ്ഡവരോട് തന്നെയായിരുന്നെന്ന് യുധിഷ്ഠിരന് അറിയാമായിരുന്നു. മഹാരാജാവ് പാണ്ഡുവിന്റെ ബാലന്മാരായ പുത്രരുടെ കാര്യത്തിൽ, അച്ഛനില്ലാത്ത മക്കള്, ധൃതരാഷ്ട്ര മഹാരാജാവിനും തുല്യ ശ്രദ്ധ ഉണ്ടായിരുന്നുവെങ്കിലും പാണ്ഡുവിന്റെ അനന്തരാവകാശികളെ തുടച്ചു നീക്കി പകരം സ്വന്തം പുത്രന്മാരെ രാജ്യത്തിന്റെ ഭരണാധികാരികളായി വളർത്തിയെടുക്കാൻ ആഗ്രഹിച്ച ഉപജാപങ്ങളിൽ ഒരാളായിരുന്നു ധൃതരാഷ്ട്രർ. അപ്പൊ എന്തുകൊണ്ടാണ് ധൃതരാഷ്ട്രർ ഇവര് അത്ര വലിയ സ്നേഹമൊക്കെ ഉണ്ട് പക്ഷെ കാണിച്ചില്ല? എന്താണ് കാരണം? സ്വന്തം മക്കളെ ആ സിംഹാസനത്തിന്റെ അവകാശികളാക്കി തീർക്കണം. യുധിഷ്ഠിരൻ ധർമ്മപുത്രനാണ്. അപ്പൊ യുധിഷ്ഠിരനെ മാറ്റി ദുര്യോധനെയും അനുജന്മാരെയും രാജ്യത്തിന് അവകാശികളാക്കണം എന്ന് ആർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു? ധൃതരാഷ്ട്രർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സ്വന്തം പുത്രന്മാരെ ഉപജാപങ്ങളിൽ. ധൃതരാഷ്ട്രരുടെയും കൂട്ടരുടെയും ഈ ഗൂഢാലോചന മഹാത്മാവ് വിദുരർ മനസ്സിലാക്കിയിരുന്നു.
വിദുരർക്ക് അത് സ്വന്തം മനസാക്ഷി അനുവദിച്ചിരുന്നില്ല. ആകയാൽ തൻ്റെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രയുടെ വിശ്വസ്ത സേവകനായിരുന്നിട്ടുകൂടി സ്വപുത്രർക്ക് വേണ്ടിയുള്ള ധൃതരാഷ്ട്രയുടെ ഈ രാഷ്ട്രീയ ദുരഭിലാഷം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. മാമക എന്നാണ് പറഞ്ഞിരുന്നത് അല്ലേ, ഇത് ഭഗവത്ഗീതയിലെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ. അതായത് സ്വന്തം പുത്രരോട് അദ്ദേഹത്തിന് പ്രത്യേക വാത്സല്യമായിരുന്നു. അതിനു വേണ്ടിയുള്ള ഈ രാഷ്ട്രീയ ദുരഭിലാഷം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് പാണ്ഡവരുടെയും വിധവയായ അവരുടെ മാതാവിൻ്റെയും ആരാണ് കുന്തിദേവി, അവരുടെയും രക്ഷയിൽ അദ്ദേഹം സദാ ജാഗരൂകനായിരുന്നു. വളരെ ശ്രദ്ധാലുവായിട്ടായിരുന്നു നടന്നിരുന്നത്. അദ്ദേഹത്തിന് ഒരു വിധത്തിൽ പറഞ്ഞാൽ പാണ്ഡവരോട് പക്ഷപാതമുണ്ടായിരുന്നു. അവരുടെ നീക്കങ്ങളെ എപ്പോഴും സംശയത്തോടു കൂടി തന്നെയാണ് വിദുരർ വീക്ഷിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സാമാന്യ ദൃഷ്ടിയിൽ അദ്ദേഹത്തിന് ഇരുകൂട്ടരോടും തുല്യ സ്നേഹമുണ്ടായിരുന്നുവെങ്കിലും ഈ വിധത്തിൽ പാണ്ഡവരെ ധൃതരാഷ്ട്രപുത്രന്മാരെക്കാൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു. അച്ഛനില്ലാത്ത മക്കളാണ്, രാജ്യം കൊടുക്കണില്ല, ഏത് സമയം ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ധൃതരാഷ്ട്രയുടെയും മക്കളുടെയും നടത്തം, ഇതെല്ലാം വിദുരർക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് അവരോടൊരു കൂടുതൽ കരുതലും സ്നേഹവും വിദുരർക്ക് ഉണ്ടായിരുന്നു. സഹോദരപുത്രന്മാരായ ഇരുകൂട്ടരോടും തുല്യ സ്നേഹം ഉണ്ടായിരുന്നത് ഏത് തരത്തിലെന്നാൽ സ്വന്തം പിതൃ സഹോദരപുത്രന്മാർക്കെതിരെ ഉപജാപം നടത്തുന്ന ദുര്യോധന്റെ നടപടിയെ അദ്ദേഹം എപ്പോഴും കഠിനമായി ശാസിച്ചിരുന്നു. ദുര്യോധനൻ ഇവർക്കെതിരെ ഗൂഢാലോചന നടത്തുമ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാല് വിദുരർ അവരെ ശാസിച്ചിരുന്നു. സഹോദരപുത്രന്മാരായ ഇരുകൂട്ടരോടും തുല്യ സ്നേഹമാണ് ഉണ്ടായിരുന്നത്, പക്ഷെ എപ്പോഴും ജാഗരൂകനായിരുന്നു. സ്വപുത്രന്മാർക്ക് പ്രോത്സാഹനം നൽകുന്ന തൻ്റെ ജ്യേഷ്ഠന്റെ പ്രവൃത്തിയെ അദ്ദേഹം നിരന്തരം വിമർശിക്കുകയും അതേസമയം പാണ്ഡവർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്നതിന് അദ്ദേഹം സദാ ജാഗരൂകനും ആയിരുന്നു. വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇവിടെ നിന്ന് പുറത്താക്കാൻ അവര് ശ്രമിച്ചത്. രാഷ്ട്രീയത്തിലെ വിദുരരുടെ ജീവിത പ്രവർത്തനങ്ങൾ പാണ്ഡവരോട് പക്ഷപാതമുള്ളവനെന്ന ഖ്യാതി അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ഖ്യാതി എന്നുവെച്ചാൽ എന്താ? കൂടുതൽ കീർത്തി. പാണ്ഡവരോടാണ് ഇദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടം എന്നുള്ള ഒരു ചൊല്ല് അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. സുദീർഘമായ തീർത്ഥാടനത്തിന് വിദുരർ ഭവനത്തിൽ നിന്നും യാത്രയാകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ പൂർവ്വചരിത്രത്തെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ പരാമർശിച്ചിരിക്കുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങ് പക്ഷിക്കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ കൊണ്ട് നടക്കുന്ന തള്ളപ്പക്ഷിയെ പോലെ ഞങ്ങളെ കാത്തു സൂക്ഷിച്ചു കൊണ്ട് നടന്നില്ലേ എന്നൊക്കെ യുധിഷ്ഠിരൻ പറഞ്ഞു. കുലത്തിലുണ്ടായ മഹത്തായ ഭാഗ്യ വിപജയമായ കുരുക്ഷേത്ര യുദ്ധാനന്തരവും വിദുരർ തൻ്റെ മുതിർന്ന സഹോദരപുത്രന്മാരോട് കാരുണ്യവും പക്ഷപാതവും ഉള്ളവനാണെന്ന വസ്തുത മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. യുദ്ധം കഴിഞ്ഞിട്ടും വിദുരർക്ക് തങ്ങളോട് സ്നേഹം കൂടുതലായിരുന്നു എന്ന് യുധിഷ്ഠിരന് അറിയാമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പ് തൻ്റെ സഹോദരപുത്രന്മാരെ സമാധാനപരമായി ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു ധൃതരാഷ്ട്രയുടെ പദ്ധതി. എന്തായിരുന്നു ധൃതരാഷ്ട്രയുടെ പദ്ധതി? പാണ്ഡവരെ നാമാവശേഷമാക്കുക. ഇതായിരുന്നു ധൃതരാഷ്ട്രയുടെ പദ്ധതി. പക്ഷെ ഭഗവാന്റെ പദ്ധതിയോട് കിടപിടിക്കാൻ ധൃതരാഷ്ട്രക്ക് ആർക്കും സാധിക്കില്ല. ആകയാൽ വാരണാവതത്തിൽ ഒരു അരക്ക് മാളിക പണിയാൻ അദ്ദേഹം, വാരണാവതം എന്ന് പറഞ്ഞാൽ ഇന്ദ്രപ്രസ്ഥം, ഒരു അരക്ക് മാളിക പണിയാൻ അദ്ദേഹം പുരോചനനോട് ആജ്ഞാപിക്കുകയും മാളിക പൂർത്തിയായപ്പോൾ തൻ്റെ സഹോദരന്റെ കുടുംബം അവിടെ കുറച്ചു കാലം വസിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സന്തോഷം കൊണ്ടൊന്നല്ല, എന്തായിരിക്കും, ദുർബുദ്ധി കൊണ്ടായിരിക്കും അല്ലെ, അവിടെ താമസിക്കാനായിട്ട് പറഞ്ഞു. രാജകുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ പാണ്ഡവർ ആ കൊട്ടാരത്തിലേക്ക് വിടവാങ്ങിയപ്പോൾ വിദുരർ ധൃതരാഷ്ട്രയുടെ ഭാവി പദ്ധതിയെക്കുറിച്ച് പാണ്ഡവർക്ക് തന്ത്രപരമായ നിർദ്ദേശങ്ങൾ നൽകി. എന്തായിരിക്കും കൗരവരുടെ പദ്ധതി? എന്തായിരുന്നു? പിടിക്കാൻ. അതുകൊണ്ടാണ് അരക്കില്ലെന്ന് ഉണ്ടാക്കിയത് അല്ലെ. പെട്ടെന്ന് തീ പിടിക്കുന്ന വസ്തു ആയിട്ട് അതുകൊണ്ടുണ്ടാക്കി അത് തീ വെച്ച് ഇവരെ
നാമാവശേഷമാക്കണം എന്നായിരുന്നു ധൃതരാഷ്ട്രരുടെ ഭാവി പദ്ധതി. അത് വിദുരർ മനസ്സിലാക്കി. അങ്ങനെ അവർക്ക് തന്ത്രപരമായി നിർദ്ദേശങ്ങൾ നൽകി. മഹാഭാരത ആദിപർവ 113 ഇക്കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പരോക്ഷമായി വണ്ണം സൂചന നൽകി. ഉരുക്കുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതിക പദാർത്ഥങ്ങളാലോ നിർമ്മിക്കാത്ത ആയുധം ശത്രുവിനെ വധിക്കുന്നതിന് ആവശ്യമായതിൽ കൂടുതൽ മൂർച്ചയുള്ളതാകാം. ഇതറിയുന്ന ഒരാളെ നിശ്ചയമായും വധിക്കുവാൻ സാധ്യമല്ല. അതായത് വാരണാവതത്തിലേക്ക് പാണ്ഡവരെ അയക്കുന്നത് വധിക്കുവാനാണെന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. അങ്ങനെ നേരിട്ട് പറഞ്ഞില്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞു, ഉരുക്കുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതിക പദാർത്ഥങ്ങളാലോ നിർമ്മിക്കാത്ത ആയുധം ശത്രുവിനെ വധിക്കുന്നതിന് ആവശ്യമായതിൽ കൂടുതൽ മൂർച്ചയുള്ളതാകാം എന്ന് പറഞ്ഞു. ഇതറിയുന്ന ഒരാളെ നിശ്ചയമായും വധിക്കുവാൻ സാധ്യമല്ല. അതായത് വാരണാവതത്തിലേക്ക് പാണ്ഡവരെ അയക്കുന്നത് വധിക്കുവാനാണെന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. ആകയാൽ പുതിയ കൊട്ടാരത്തിൽ വസിക്കുന്നത് അത്യന്തം കരുതലോടെ വേണമെന്ന് വിദുരർ യുധിഷ്ഠിരന് മുന്നറിയിപ്പ് നൽകി. അഗ്നിയെ സംബന്ധിച്ച സൂചനയും അദ്ദേഹം നൽകിയെന്ന് മാത്രമല്ല, അഗ്നിക്ക് ആത്മാവിനെ നശിപ്പിക്കുവാൻ സാധ്യമല്ലെന്നും അതേസമയം ഭൗതിക ശരീരത്തെ നശിപ്പിക്കാൻ സാധിക്കുമെന്നും എന്നാൽ ആത്മാവിനെ സംരക്ഷിക്കുന്നവൻ ജീവിക്കുമെന്നും പറഞ്ഞു. അതാണ് അവിടെ പറഞ്ഞതിന്റെ അർത്ഥം. എന്ത്? ഉരുക്കുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതിക പദാർത്ഥം നിർമ്മിക്കാത്ത ആയുധം ശത്രുവിനെ വധിക്കുന്നതിന് ആവശ്യമായതിൽ കൂടുതൽ മൂർച്ചയുള്ളതാകാം. ഇതറിയുന്ന ഒരാളെ നിശ്ചയമായും വധിക്കുവാൻ സാധ്യമല്ല. ഇതാണ് ഇതിന്റെ വ്യംഗ്യ അർത്ഥം. ഭൗതിക ശരീരത്തെ നശിപ്പിക്കാൻ സാധിക്കും, ആത്മാവിനെ സംരക്ഷിക്കുന്നവൻ ജീവിക്കും എന്നും പറയുന്നു. മഹാരാജാവ് യുധിഷ്ഠിരനും വിദുരർക്കും മധ്യേ നടന്ന ഈ പരോക്ഷ സംഭാഷണം കുന്തി ദേവിക്ക് മനസ്സിലായില്ല. അതിനാൽ സംഭാഷണത്തിന്റെ സാരം എന്തെന്ന് അറിഞ്ഞ് കുന്തി ദേവിയോട് അവർ അധിവസിക്കാൻ പോകുന്ന കൊട്ടാരത്തിൽ അഗ്നിബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് വിദുരർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. യുധിഷ്ഠിരൻ അത് പറഞ്ഞു കൊടുത്തപ്പോ തന്നെ മനസ്സിലായി. അപ്പൊ യുധിഷ്ഠിരൻ എന്താ പറഞ്ഞത്? ഇതാണ് ഇളയച്ചൻ പറഞ്ഞത്. പിന്നീട് പാണ്ഡവരുടെ പക്കൽ പ്രച്ഛന്ന വേഷത്തിലെത്തിയ വിദുര കൃഷ്ണപക്ഷത്തിലെ 14-ാം ദിനത്തിൽ കൊട്ടാര സൂക്ഷിപ്പുകാരൻ കൊട്ടാരത്തിന് തീ വയ്ക്കുമെന്ന വൃത്താന്തം അറിയിച്ചു. ഇവര് പോയി അവിടെ താമസം വയ്ക്കിയതിനു ശേഷം പറഞ്ഞ്, ഇന്ന ദിവസം വേഷപ്രച്ഛന്നനായ വിദുരർ അവിടെ എത്തി 14-ാം ദിനത്തിൽ കൊട്ടാര സൂക്ഷിപ്പുകാരൻ ആ കൊട്ടാരത്തിൽ തന്നെയുള്ള ആളെ അതിന് ഏർപ്പാടാക്കിയിട്ടുണ്ട്, തീ വയ്ക്കുമെന്ന വൃത്താന്തം അറിയിച്ചു. പാണ്ഡവരെല്ലാവരും അവരുടെ മാതാവിനോടൊപ്പം മരണപ്പെടണമെന്ന ധൃതരാഷ്ട്രയുടെ ഗൂഢാലോചനയായിരുന്നു അത്. വിദുരരുടെ താക്കീതനുസരിച്ച് പാണ്ഡവർ ആ സമയം കൊണ്ട് എന്ത് ചെയ്തു? ഭൂമിക്കടിയിലെ ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടു. പാണ്ഡവർ രക്ഷപ്പെട്ട വിവരം ധൃതരാഷ്ട്രർ അറിയാതെ ഇരിക്കാനായിരുന്നു അത്. പാണ്ഡവരെല്ലാവരും മരണപ്പെട്ടുവെന്ന് കൗരവർക്ക് തീർച്ചയായിരുന്നതിനാൽ ധൃതരാഷ്ട്രർ അത്യന്തം പ്രസന്നതയോടെ അവരുടെ അന്തിമ സംസ്കാര കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു. എന്നാൽ അനുശോചന വേളയിൽ കൊട്ടാരത്തിലെ എല്ലാ അംഗങ്ങളും ദുഃഖാധിക്യത്താൽ വിലപിച്ചു. ഇനി ആൾക്കാരെ കൊണ്ട് സംശയമൊന്നും വേണ്ടെന്ന് വിചാരിച്ച് വളരെ ഗംഭീരമായിട്ട് അതെല്ലാം നടത്തിച്ചു, വിലപിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ പാണ്ഡവർ എവിടെയോ ജീവിച്ചിരിക്കുന്നു എന്നറിയാവുന്നതിനാൽ വിദുരർ മാത്രം ഒരു ദുഃഖവും പ്രകടിപ്പിച്ചില്ല. അത്തരത്തിലുള്ള നിരവധി അത്യാഹിതങ്ങൾ ദൃഷ്ടാന്തമായുണ്ട്. ഇതൊക്കെ യുധിഷ്ഠിരൻ ഓർമ്മിപ്പിക്കുകയാണ് വിദുരരോട്. ഒരു വശത്ത് ഇവണ്ണമുള്ള ഒരു അത്യാഹിതങ്ങളിൽ നിന്നും വിദുരർ പാണ്ഡവരെ രക്ഷിക്കുകയും അതേസമയം ഇത്തരം ഉപജാപങ്ങളിൽ നിന്നും ഭ്രാതാവായ ധൃതരാഷ്ട്രയെ തടയാൻ യത്നിക്കുകയും ചെയ്തിരുന്നു. ഒന്നും അറിയാത്ത പോലെയല്ല, ഇതുപോലെയുള്ളതിൽ നിന്ന് ധൃതരാഷ്ട്ര ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് എപ്പോഴും അദ്ദേഹത്തെ ഉപദേശിച്ചും കൊണ്ടിരുന്നു. പക്ഷേ അതേസമയത്ത് ഉപജാപങ്ങളിൽ നിന്നും ഭ്രാതാവായ ധൃതരാഷ്ട്രയെ തടയാൻ യത്നിക്കുകയും ചെയ്തിരുന്നു. ഭ്രാതാവ് എന്ന് വെച്ചാൽ സഹോദരൻ. ആകയാൽ ഒരു പക്ഷി സ്വന്തം മുട്ടകളെ എപ്രകാരമാണോ തന്റെ ചിറകുകളാൽ സംരക്ഷിക്കുന്നത് അപ്രകാരം അദ്ദേഹം സദാ പാണ്ഡവരോട് പക്ഷപാതമുള്ളവനായിരുന്നു. അതുപോലെ തന്നെ ഭീമസേനന് വിഷമുള്ള ഭക്ഷണം കൊടുത്തപ്പോ അതിൽ നിന്നും വിദുരരെ രക്ഷിച്ചു. അതെല്ലാം ഇവിടെ പറയുന്നുണ്ട്. ശ്ലോകം 9.
ഓം നമോ ഭഗവതേ വാസുദേവായ. കയാവൃത്യാവർത്തിതം വശരദ്ഭി ക്ഷിതിമണ്ഡലം തീർത്ഥാനി ക്ഷേത്രമുഖ്യാനി സേവിതാനീഹ ഭൂതലേ. കയാ മുഖേന വർത്തിതം ജീവസന്ധാരണം നിർവഹിക്കുന്നത് നിർവഹിക്കുന്നത്. വാ ആത്മാവേ ശരദ്ഭിഹി യാത്ര ചെയ്യുന്ന വേളയിൽ യാത്ര ചെയ്യുന്ന വേളയിൽ ക്ഷിതിമണ്ഡലം ഉപരിതലത്തിൽ തീർത്ഥാനി കേന്ദ്രങ്ങൾ തീർത്ഥാടന കേന്ദ്രങ്ങൾ ക്ഷേത്രമുഖ്യാനി പ്രധാനമായ പുണ്യസ്ഥലങ്ങൾ സേവിതാനി അങ്ങയാൽ സേവിക്കപ്പെട്ടു. ഇഹ ഈ ലോകത്തിൽ ഭൂതലേ ഈ ഭൂതലത്തിൽ വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭാത് ജയ് ശ്രീലപ്രഭാത്. ഈ ഭൂതലത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങയുടെ ജീവസന്ധാരണം എങ്ങനെയാണ് നടത്തിയിരുന്നത്? അതായത് വനത്തിലും അതേപോലെ പല സ്ഥലങ്ങളിലും അങ്ങ് സഞ്ചരിച്ചുകൊണ്ടിരുന്നു ഇവിടെ നിന്ന് പോയതിനു ശേഷം. അപ്പോ അങ്ങ് എങ്ങനെയാണ് ജീവിക്കാനുള്ള വഴി കണ്ടെത്തിയത്? ഏതെല്ലാം പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലുമാണ് അങ്ങ് സേവനം അനുഷ്ഠിച്ചത്? ആരോടാണ് ചോദിക്കണത്? വിതുരരോട്. ആര്? യുധിഷ്ഠിരൻ ചോദിക്കണ. ഭാവാർത്ഥം ഗൃഹസംബന്ധമായ പ്രവർത്തനങ്ങളിൽ നിന്നും വിശേഷിച്ചും രാജനൈതികമായ ഉപജാപങ്ങളിൽ നിന്നും സ്വയം വിച്ഛേദിക്കുവാനാണ് വിതുരർ കൊട്ടാരത്തിൽ നിന്നും പുറത്തു പോയത്. വിതുരരെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയതില് വിതുരർക്ക് ഒട്ടും ഒരു വിഷമുണ്ടായിരുന്നില്ല. എന്തായാലും ഇതിൽ നിന്നൊക്കെ വിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആ സമയത്തിന് അദ്ദേഹം കാത്തിരുന്നിരുന്നാണ്. ഇവിടെ മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഒരാളുടെ പിതാമഹിമയെ കുറിച്ച് ചപലമായി സംസാരിക്കുന്നത് അനുചിതമല്ലെങ്കിലും ദുര്യോധനൻ ശൂദ്രാണി പുത്രൻ എന്ന് സംബോധന ചെയ്തത് വിതുരരെ ഫലത്തിൽ അപമാനിക്കുന്നതായി. എന്തെന്നാണ് വിതുരരെ പറഞ്ഞത്? ശൂദ്രാണി പുത്രൻ, അതായത് തന്റെ അച്ഛന്റെ അമ്മയിൽ നിന്നുണ്ടായതല്ല, വേലക്കാരിയിൽ നിന്ന് ഉണ്ടായ പുത്രനാണ്. അപ്പൊ അതുകൊണ്ട് ശൂദ്രാണി പുത്രൻ എന്നാണ് വിതുരരെ പറഞ്ഞത്. അങ്ങനെ അപമാനിച്ചു വിടുകയാണ് ചെയ്തത്. വിതുരരുടെ മാതാവ് ശൂദ്രാണിയാണെങ്കിലും ദുര്യോധന്റെ പിതാമഹിയായിരുന്നു. ചിലപ്പോഴൊക്കെ പിതാമഹിയും പൗത്രനും മധ്യയുള്ള വിനോദപൂർവമായ സംസാരങ്ങൾ അനുവദനീയമാണ്. അപ്പൊ ദുര്യോധന്റെ പിതാമഹിയായിരുന്നു. മാതാവാണ് ശൂദ്രാണി, അച്ഛൻ വ്യാസന്തൻ. ചിലപ്പോഴൊക്കെ പിതാമഹിയും പൗത്രനും മധ്യയുള്ള വിനോദപൂർവമായ സംസാരങ്ങൾ എന്നാൽ ആ പരാമർശം നിജമായതിനാൽ വിതുരരോട് അത് അരുചികരമായ സംഭാഷണമാവുകയും പ്രത്യക്ഷ അവഹേളനമായി അതിനെ ഗണിക്കപ്പെടുകയും ചെയ്തു. ശൂദ്രാണി പുത്രൻ എന്ന് വിളിച്ചത് അവഹേളിച്ചു, അപമാനിച്ചു. ആകിയാൽ തന്റെ പിതാവിന്റെ കൊട്ടാരം ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിന് തയ്യാറെടുക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ച്, അദ്ദേഹത്തിന് ഒരു വിഷമവും തോന്നാതെ അത് ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിന് തയ്യാറെടുക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ഈ തയ്യാറെടുക്കുന്ന അവസ്ഥയെ വാനപ്രസ്ഥ ആശ്രമം അഥവാ ഭുവനത്തിലെ എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്കും സഞ്ചരിക്കുകയും സന്ദർശിക്കുകയും ചെയ്യുന്ന വിരമിച്ച ജീവിതമെന്ന് വിശേഷിപ്പിക്കുന്നു. ശരിക്കും 50 വയസ്സ് കഴിയുമ്പോൾ ഗൃഹസ്ഥാശ്രമം ഒക്കെ ഉപേക്ഷിച്ച് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പോകണം. അഥവാ ഭുവനത്തിലെ എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്കും സഞ്ചരിക്കുകയും സന്ദർശിക്കുകയും ചെയ്യുന്ന വിരമിച്ച ജീവിതമെന്ന് വിശേഷിപ്പിക്കുന്നു. എവിടേക്കാണ്? സന്യാസ ജീവിതത്തിന് പോണം. ഭാരതത്തിലെ വൃന്ദാവനം, ഹരിദ്വാർ, ജഗന്നാഥപുരി, പ്രയാഗ പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ നിരവധി മഹാഭക്തരുണ്ട്. മാത്രവുമല്ല ആത്മീയതയിൽ പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി സൗജന്യ ഭോജനശാലകൾ അവിടെ ഇപ്പോഴുമുണ്ട്. അവര് എവിടേക്കാണ് പോയത്? ഭാരതത്തിലെ വൃന്ദാവനം, ഹരിദ്വാര്, ജഗന്നാഥപുരി ധാമങ്ങളിലേക്കാണ് പോയത് അല്ലെ. പ്രയാഗ പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ നിരവധി മഹാഭക്തരുണ്ട്. മാത്രമല്ല ആത്മീയതയിൽ പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി സൗജന്യ ഭോജനശാലകൾ അവിടെ ഇപ്പോഴുമുണ്ട്. നമുക്കൊന്ന് പോയി കിട്ടിയാൽ മതി അല്ലെ. അങ്ങനെ പോകാൻ താല്പര്യം ഉണ്ടോ?
താല്പര്യമുണ്ട് മാതാജി. അതെ. മാത്രമല്ല ആത്മീയതയിൽ പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി സൗജന്യ ഭോജനശാലകൾ അവിടെ ഇപ്പോഴുമുണ്ട്. ഗുരുവായൂരൊക്കെ പോയാൽ ചിലര് അവിടെ കൊണ്ട് നടയിരുത്തി പോരും മാതാപിതാക്കളെ, അല്ലെ, തിരിഞ്ഞു നോക്കാതെ നടക്കും. പക്ഷെ അവർക്ക് അത് ഭാഗ്യായിരിക്കും, ഭഗവാൻ നോക്കിക്കോളും. അവിടെ ഭക്ഷണവും കിട്ടും, പ്രസാദം, അതെല്ലാം കഴിച്ച്. എന്നാലും ശരിക്കും കയറി കിടക്കാൻ ഒരു ഇടം ഉണ്ടാവില്ല. പ്രയാഗ പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ നിരവധി മഹാഭക്തരുണ്ട്. മാത്രവുമല്ല ആത്മീയതയിൽ പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി സൗജന്യ ഭോജനശാലകൾ ഇവിടെ ഇപ്പോഴുമുണ്ട്. സൗജന്യ ഭോജനശാലകളുടെ സത്രങ്ങൾ കാരുണ്യത്താലാണോ വിദുരർ സ്വയം പരിപാലിച്ചിരുന്നതെന്ന് അറിയുന്നതിന് യുധിഷ്ഠിര മഹാരാജാവിന് ഔത്സുക്യമുണ്ടായിരുന്നു. ഒരു കൊട്ടാരത്തിലെ സുഖജീവിതത്തിലെ ഒരു വിഷമവും ഇല്ലാതെ കഴിഞ്ഞിരുന്ന വിദുരർ എങ്ങനെയാണ് ദിവസം കഴിച്ചുകൂട്ടിയെന്നറിയാൻ യുധിഷ്ഠിര മഹാരാജാവിന് ഒരു ഔത്സുക്യം ഉണ്ടായിരുന്നു. ശ്ലോകം 10. ഭവദ്വിധ ഭാഗവതാസ് തീർത്ഥഭൂതാ സ്വയം വിഭോ തീർത്ഥീകുർവന്തി തീർത്ഥാനി സ്വാന്തസ്ഥേന ഗദാഭൃത. ഭവദ് വിദ്യാഹ പോലെ ഭാഗവതാഹ തീർത്ഥ സ്ഥലങ്ങൾ ഭൂത പരിവർത്തനം വരുത്തുക. സ്വയം സ്വയം അല്ലയോ അല്ലയോ ശക്തിശാലി തീർത്ഥീകുർവന്തി സ്ഥലമാക്കി തീർക്കുന്നു. തീർത്ഥാനി പുണ്യസ്ഥലങ്ങൾ. സോ അന്തസ്ഥേന സ്ഥിതനായ ഗദാഭൃത പുരുഷൻ. എന്താ പറയണ? ഹേ വിഭോ, അങ്ങയുടെ പോലുള്ള ഭക്തന്മാർ നിശ്ചയമായും പുണ്യസ്ഥലങ്ങളുടെ മൂർത്തിഭാവമാണ്. അങ്ങ് പുണ്യസ്ഥലങ്ങളിൽ പോകേണ്ട കാര്യമില്ല, അങ്ങ് തന്നെ ഒരു പുണ്യസ്ഥലത്തിന്റെ മൂർത്തിഭാവമാണ്. പരമദിവ്യോത്തമ പുരുഷനെ സ്വന്തം അന്തരംഗത്തിൽ വഹിക്കുകയാൽ, സ്വന്തം ഹൃദയത്തില് പരമദിവ്യോത്തമ പുരുഷനെ വഹിച്ചുകൊണ്ട് നടക്കുന്ന മഹാത്മാവാണ്. 12 മഹാജനങ്ങളിൽ ഒരാളായ ആരാണ്? യമരാജാവിന്റെ അവതാരമാണ് വിദുര. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനെ സ്വന്തം അന്തരംഗത്തിൽ വഹിക്കുകയാൽ അങ്ങ് എല്ലാ സ്ഥലങ്ങളെയും തീർത്ഥസ്ഥലങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്നു. അങ്ങനെ അങ്ങ് പോകുന്ന സ്ഥലങ്ങളൊക്കെ എവിടെ പോയാലും അത് തീർത്ഥസ്ഥലമായി തീരും എന്നാണ് യുധിഷ്ഠിരൻ പറയുന്നത്. ഭാവാർത്ഥം: അന്തരീക്ഷത്തിനുള്ളിലാകെ വൈദ്യുത ശക്തി വ്യാപിച്ചിരിക്കുന്നത് പോലെ എല്ലായിടത്തുമുള്ള തന്റെ വിഭിന്ന ശക്തികളാൽ പരമദിവ്യോത്തമ പുരുഷൻ സർവവ്യാപിയാകുന്നു. എല്ലായിടത്തും വൈദ്യുതിയുടെ ശക്തി വ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്റെ വിഭിന്ന ശക്തികളാൽ പരമദിവ്യോത്തമ പുരുഷൻ സർവവ്യാപിയാണ്. എല്ലായിടത്തും ഭഗവാനുണ്ട്. ഒരു വൈദ്യുത വിളക്കിന്റെ സഹായത്താൽ വൈദ്യുതിയുടെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നത് പോലെ വിദുരരെ പോലുള്ള കലർപ്പറ്റ ഭക്തരാൽ ഭഗവാന്റെ സർവവ്യാപിത്വം ഗ്രഹിക്കാനും വെളിപ്പെടുത്താനും കഴിയുന്നു. വിദുരര് അത്രയും കലർപ്പറ്റ ഒരു ഭക്തനാണ്. വിദുരരെ പോലുള്ള ഒരു ശുദ്ധ ഭക്തൻ എല്ലായിടത്തും ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. അദ്ദേഹം എല്ലാറ്റിനെയും ഭഗവത് ശക്തിക്കുള്ളിലും ഭഗവാനെ എല്ലാറ്റിലും ദർശിക്കുന്നു. ഒരു ബ്രാഹ്മണനായാലും ചണ്ടാളനായാലും ശൂദ്രനായാലും ക്ഷത്രിയനായാലും എല്ലാവരിലും ഭഗവാന്റെ സാന്നിധ്യം ദർശിക്കുന്നു. ഭൂമിയിൽ എങ്ങുമുള്ള പുണ്യസ്ഥലങ്ങൾ ഭഗവാന്റെ കലർപ്പറ്റ ഭക്തരുടെ സാന്നിധ്യത്താൽ പൂരിതമായ അന്തരീക്ഷത്താൽ മാനവരുടെ പങ്കിലമായ അവബോധത്തെ പരിശുദ്ധമാക്കാനായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നമ്മൾ എന്തിനാണ് ഓരോ സ്ഥലങ്ങളിൽ പോണേ? അവിടെ കുറെ മഹാഭക്തരുണ്ടാവും. അവരുടെ ചരണധൂളി തന്നെ കിട്ടിക്കഴിഞ്ഞാല് നമ്മളുടെ പാപങ്ങളൊക്കെ മാറും. അതിനാണ് ഇടയ്ക്കിടയ്ക്ക് വൈഷ്ണവര് ധാമങ്ങൾ സന്ദർശിക്കുന്നത്. വൃന്ദാവനം, അതേപോലെ മായാപൂര്, അങ്ങനെ ജഗന്നാഥപുരി, ജഗന്നാഥപുരി, അവിടെയൊക്കെ പോയി സന്ദർശിച്ച് വൃന്ദാവനം അങ്ങനെ പോയാല് നമ്മളുടെ കലർപ്പറ്റ എല്ലാരും കലർപ്പറ്റ ഭക്തരുടെ സാന്നിധ്യം അവിടെ കുറെ അത്രയും ശുദ്ധാത്മാക്കൾ അവിടെയൊക്കെ ഉണ്ട്. അവരിൽ നിന്ന് അനുഗ്രഹം കിട്ടിയാല്
മാനവരുടെ പങ്കിലമായ, മനുഷ്യരുടെ പങ്കിലം എന്ന് വെച്ചാല് കളങ്കമാപ്പെട്ട അവബോധത്തെ പരിശുദ്ധമാക്കാനായി ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഒരാൾ അത്തരം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ വസിക്കുന്ന ശുദ്ധ ഭഗവത് ഭക്തരെ തേടി സമീപിക്കേണ്ടതും, അവിടെ കുടിലുകൾ കെട്ടി, ആശ്രമം പോലെയുള്ള കുടിലുകളിൽ, വൃന്ദാവനത്തിന്റെ കുറച്ചൊക്കെ ഉള്ളിലേക്ക് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാല് അവിടെ കുടിൽ കെട്ടി കുറേ ഭക്തര് അവിടെ താമസിക്കുന്നുണ്ട്, മുനിമാരും ഋഷിമാരൊക്കെ. അപ്പൊ അവരെയൊക്കെ കണ്ട് അവിടെ ചെന്ന് അവരായിട്ട് സത്സംഗം നടത്തി ഒക്കെ പോകും. ജയസാക്ഷി പ്രഭുവിനെ കൂടെ ഒക്കെ പോകുമ്പോളെ പ്രഭു അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കൊണ്ടുപോയി ആ ഭക്തരുമായിട്ട് സത്സംഗമൊക്കെ നടത്തി, അങ്ങനെ നമുക്ക് അവരെ സത്സംഗത്തില് അവരെ അനുഗ്രഹം മേടിക്കാൻ സാധിക്കും, പിന്നെ തിരിച്ചു പോരാൻ പറ്റും. അങ്ങനെ കലർപ്പറ്റ ഭക്തരുടെ കാടിൻ്റെ ഉള്ളിലായിരിക്കും. അവിടെ അവര് ശുദ്ധീകരിച്ചിട്ട് കുടിയില് ആശ്രമം കെട്ടി അവിടെ തന്നെ താമസിക്കാൻ അവര്. എന്നിട്ട് ഇങ്ങനെ വരുന്നവർക്ക് ഭഗവാന്റെ കഥകളും അല്ലാതെ പറഞ്ഞു കൊടുക്കും. അവിടെ വൃന്ദാവനത്തിൽ നടക്കുന്ന കാര്യങ്ങളും, അതേപോലെ ഏത് ധാമത്തിലാണോ അവരുള്ളത് അവിടുത്തെ കാര്യങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള കഥകള് കൂടുതൽ അവർ പറഞ്ഞു തരും. കലർപ്പറ്റ ഭക്തരുടെ സാന്നിധ്യത്താൽ പൂരിതമായ അന്തരീക്ഷത്താൽ മാനവരുടെ പങ്കിലമായ അവബോധത്തെ പരിശുദ്ധമാക്കാനായി ഉദ്ദേശിച്ചുള്ളതാകുന്നു. അവിടെ വസിക്കുന്ന ശുദ്ധ ഭഗവത് ഭക്തരെ തേടി സമീപിക്കേണ്ടതും അവരിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ആ നിർദ്ദേശങ്ങളെ പ്രായോഗിക ജീവിതത്തെ പ്രാവർത്തികമാക്കി നമ്മൾ എന്ത് ചെയ്യും? അതൊക്കെ ഒന്ന് കേട്ട് കളയാന്ന് വിചാരിച്ചാണ് ചെല്ലുക. കേട്ടിട്ട് എന്ത് ചെയ്യണം? കളയണം എന്നുള്ള വിധത്തില്. പക്ഷെ അങ്ങനെയല്ല പോണ്ടത്, അത് ജീവിതത്തില് പ്രാവർത്തികമാക്കണം. അപ്രകാരം ക്രമേണ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ആത്യന്തിക മുക്തിക്കായി സ്വയം തയ്യാറെടുക്കുകയും ചെയ്യേണ്ടതാണ്. ഗംഗയിലോ യമുനയിലോ പോയി സ്നാനം ചെയ്ത് അവിടെയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക മാത്രമല്ല, പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടനത്തിന് പോകുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭഗവത് സേവനമല്ലാതെ ജീവിതത്തെ മറ്റ് യാതൊരു ആഗ്രഹവും ഇല്ലാത്ത വിദൂരരുടെ പ്രതിനിധികളെ ഒരുവൻ കണ്ടെത്തുകയും വേണം. അങ്ങനെ പറയുന്ന അവിടെ ചെന്ന് സ്ഥലങ്ങളൊക്കെ കണ്ട്, കൊള്ളാം, ഇവിടെ അത്ര വൃത്തിയില്ല, നമ്മൾ നേരത്തെ പോയെടുത്ത് നല്ല വൃത്തി ഉണ്ടായിരുന്നു, അങ്ങനെ ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനല്ല നമ്മൾ പോകേണ്ടത്. നമ്മളവിടെ കയറി ചെന്ന് കഴിഞ്ഞ് അവിടെ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ നമസ്കരിക്കണം എന്നാണ് പറയാ. നമ്മളെന്താ നോക്കുക? നമ്മുടെ ലഗേജൊക്കെ എടുത്തു വെച്ചാ, അല്ലാതും ഇറക്കി വെച്ചാ, അല്ല പോയ, ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത. നമുക്ക് ആ ധാമത്തിൽ ചെന്നു എന്നുള്ള ഒരു ശ്രദ്ധ പോലെ ആ നേരത്ത് ഭഗവാൻ കൊണ്ടുപോയി, അതൊന്നും നമുക്ക് തോന്നില്ല. നമ്മൾ നമ്മുടെ സൗകര്യങ്ങള്, ഇനി എപ്പോഴാണ് ഇവിടെ ഇത്ര നേരം നിൽക്കണമല്ലോ, എപ്പോഴാണ് വണ്ടി വരിക, ഹോട്ടലിൽ പോകണം, സുഖമായിട്ട് കുളിച്ച് വൃത്തിയായി ഭക്ഷണം കഴിക്കണം, ഈ ഒരു ചിന്തയാണ് നമ്മൾക്കുള്ളത്. പക്ഷെ ആ ധാമത്തിനെ പറ്റിയുള്ള ഒരു ചിന്ത പോലും നമ്മുടെ മനസ്സിലേക്ക് വരില്ല. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ ഇറങ്ങിയ വഴിക്ക് ആ മണ്ണിൽ കാലെടുത്ത് കുത്തുമ്പോൾ അവിടെ നമസ്കരിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യില്ല അല്ലെ? അപ്പൊ നമസ്കാരം. ഹരേ കൃഷ്ണ. ഭഗവത് സേവനമല്ലാതെ ജീവിതത്തെ മറ്റ് യാതൊരു ആഗ്രഹവും ഇല്ലാത്ത വിദുരരുടെ പ്രതിനിധികളെ, അങ്ങനെയുള്ള ശുദ്ധ ഭക്തരെ കണ്ടെത്തുകയും വേണം. ഫലോദ്ദിഷ്ട കർമ്മത്തിൻ്റെയോ മാനസിക ഊഹാപോഹത്തിൻ്റെയോ ലാഞ്ചനയൊട്ടുമില്ലാത്ത അവരുടെ കലർപ്പറ്റ സേവന നിമിത്തം പരമദിവ്യോത്തമ പുരുഷൻ സദാ ശുദ്ധ ഭക്തന്മാരോടൊപ്പമുണ്ട്. അവരെ കൂടെ ഭഗവാൻ അവിടെ കളിച്ച് നടക്കുന്നുണ്ടാവും. വിശേഷിച്ചും ശ്രവണ കീർത്തന പ്രക്രിയയിലൂടെ അവർ യഥാർത്ഥ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ശുദ്ധഭക്ത പ്രാമാണികന്മാരിൽ നിന്നും ശ്രവിച്ച് ഭഗവത് മാഹാത്മ്യങ്ങൾ ജപിക്കും, ആലപിക്കും, രചിക്കുകയും ചെയ്യുന്നു. മഹാമുനി വ്യാസദേവൻ നാരദരിൽ നിന്നും ഭഗവത് മാഹാത്മ്യങ്ങൾ ശ്രവിച്ചു. പിന്നീട് അത് രചന മൂലം കീർത്തിക്കുകയും ശുകദേവ ഗോസ്വാമി സ്വപിതാവിൽ നിന്നും, ആരാണ് സ്വപിതാവ്? വ്യാസദേവനിൽ നിന്ന് അഭ്യസിക്കുകയും പിന്നീട് പരീക്ഷിത് മഹാരാജാവിന് വിവരിച്ച് നൽകുകയും ചെയ്തു. ശ്രീമദ് ഭാഗവതത്തിന്റെ വഴി അതാണ്. അതിനാണ് എന്ത് പറയാ? പരമ്പരയിലൂടെ ശിഷ്യ പരമ്പര. അതെ. അങ്ങനെ അവരുടെ പ്രവർത്തനത്താൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തനെ ഏത് സ്ഥലത്തെയോ തീർത്ഥസ്ഥലമാക്കി മാറ്റാൻ കഴിയും. പുണ്യസ്ഥലങ്ങൾ അവയുടെ നാമം അർത്ഥവത്താക്കുന്നത് ഈ ഭക്തൻ കാരണം മാത്രമാണ്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുള്ളത് കൊണ്ടാണ് ഇത്രയും നാള് കഴിഞ്ഞിട്ടും വൃന്ദാവനവും ജഗന്നാഥപുരിയും മായാപൂരും ഒക്കെ ഇത്രയും പുണ്യസ്ഥലങ്ങളായിട്ട് അറിയപ്പെടുന്നത്.
അവയുടെ നാമം അർത്ഥവത്താക്കുന്നത് ഈ ഭക്തൻ കാരണം മാത്രമാണ്. അത്തരം ശുദ്ധ ഭക്തർ പങ്കിലമായ അന്തരീക്ഷമുള്ള ഏതൊരു സ്ഥലത്തെയും, പങ്കിലമായ എന്ന് വെച്ചാല് അശുദ്ധിയുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങള് അവര് വന്നിറങ്ങുന്നതോടുകൂടി എന്താവും? അവിടെ പരിശുദ്ധമാകും. ഏതൊരു സ്ഥലത്തെയും ശുദ്ധീകരിക്കാൻ തക്ക കഴിവുള്ളവരാകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു പുണ്യസ്ഥലത്തിന്റെ യശസ്സിനെ മുതലാക്കി ഉപജീവനാർത്ഥമായ ഒരു ജീവിതം സ്വീകരിക്കാൻ യത്നിക്കുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ സന്ദേഹാസ്പദമായ പ്രവൃത്തികൾ പുണ്യസ്ഥലങ്ങളെ പവിത്രമല്ലാത്തവയാക്കി മാറ്റുന്നതിനെ കുറിച്ച് എന്താണ് പറയേണ്ടത്? അപ്പൊ അവര് എവിടെ വന്നാലും ആ സ്ഥലം പുണ്യസ്ഥലമായിരിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि।